Hello my dear kids, good morning to all. Welcome to our online class of Sri Gokulam Public School, Guruvayur. How are you children? Hope everyone is fine and safe. Right children? Yes. In today's class, we are going to learn about sounds. So children, you have already learned sounds of all letters. Right? നിങ്ങൾ എല്ലാ ലെറ്റേഴ്സിൻ്റെയും സൗണ്ട്സ് ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. Right children? Few letters have two sounds, right? Yes. Today's class I am going to teach you little more about sounds. Now look at the board children. Which letter is this? This is A, right? So A has two sounds. We have learned it, right? What is the first sound we learned? A, right? So what is the word? See here. What is this children? Cat. So what is the sound of A here? A. Right? So this is one sound. The other sound. What is it? Can anyone tell? See? What is this? What is this children? Grapes. Now what is the sound here? ഇവിടെ എയുടെ സൗണ്ട് എന്താ വരുന്നത്? എ എന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ രണ്ട് സൗണ്ട് ഇപ്പോൾ ഓൾറെഡി പഠിച്ചു. Now we are going to learn the one more sound of A. Do you know what it is? Now try to read children. What is this? This is park, okay? Park. When we are saying here also A is there, but the sound is A. What is the sound coming? It is A. Park. Usually A sound comes when the next letter is R. A and next letter R വരുമ്പോൾ എന്ത് സൗണ്ടാ വരിക? A ആ സൗണ്ടാണ് വരുന്നത്. Let us see few more example. Okay children, now take your phonic book page number 25. Look here children, see what is written? Another sound of A, right? The one more sound ആണ്. നമ്മൾ already two sound already പഠിച്ചിട്ടുള്ളതാണ്. This is another sound of A. Now what is this? Star, right? See, S T A R. Here the sound of A is A, right? Star. Did you get it? So it's here A യും R ഉം ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ സൗണ്ട് വരുന്നത്? ആ സൗണ്ട് ആണ് വരുന്നത്. Okay? Star. Repeat children. What is this? Star. Now see here. What is this? Car. C A R. Car. What is this? Shark. What is this children? Shark. S H A R K. Shark. Now see here. What is this? ഇതെന്താണ്? കുട്ടികൾ എവിടെയാണ് കളിക്കുന്നത്? Park. Right? So it is park. What is the spelling? P A R K. Park. Did you get it? അപ്പോൾ എന് എത്ര സൗണ്ട് ഉണ്ട്? 3 sounds ഉണ്ട്. Shall we repeat again? See, എന്താണ് ഫസ്റ്റ് സൗണ്ട്? Cat. അപ്പോൾ ഇവിടെ ഏത് സൗണ്ടാണ് വരുന്നത്? എ, റൈറ്റ്? Cat. The next sound എന്താണ്? എന്താണിത്? Grapes. Here the sound of A is A. The name of sound of the letter itself. അല്ലേ? Grapes. And the next sound എന്താണ്? Park. എന്താണ് എയുടെ സൗണ്ട് വരുന്നത്? ആ. അപ്പോൾ എത്ര സൗണ്ട്സ് ഉണ്ട്? 3 sound. Did you get it children? Yes. Next we are going to learn one more sound. Now look at the board children. Which letter is this? C, right? What is the sound of letter C? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. എന്താണ് സൗണ്ട്? K, right? Can you tell me one example? പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുന്നുണ്ട് അല്ലേ? ഓക്കെ. Now, what is this? Read this, children. What is this? Cup, right? What's the sound coming? K, cup. When we are saying the sound of C, we are giving stress, അല്ലേ? നമ്മൾ സ്ട്രെസ് ചെയ്തിട്ടാണ് k, cup, right? Yes. So it is hard sound. അപ്പോൾ ഇതിനെ ഈ k എന്ന് പറയുന്ന സൗണ്ടിന് എന്ത് സൗണ്ട് എന്നാ പറയുക? Hard sound of C. There is one more sound for letter C. For example, look here children, what is this? ഇതെന്താണ്? Pencil. You all know it. അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയില്ലേ? ഇതെന്താണ്? Pencil. Now I'll write here the spelling of pencil. Okay? P E N C I L. Pencil. Okay? When we are saying pencil, what is the sound coming for C? Pencil. It is S sound. അല്ലേ? എസിൻ്റെ സൗണ്ടാണ് വരുന്നത്. പെൻസിൽ. ഡിഡ് യു ഗെറ്റ് ഇറ്റ്? ഫസ്റ്റ് സൗണ്ട് എന്താ നമ്മൾ പറഞ്ഞത്? ക, കപ്പ. ക, അത് ഹാർഡ് സൗണ്ടാണ്. നെക്സ്റ്റ് പെൻസിൽ. സ എന്ന് പറയുന്ന സൗണ്ട് സോഫ്റ്റ് സൗണ്ടാണ്. ഡിഡ് യു ഗെറ്റ് ഇറ്റ്? ലെറ്റ് us see few more example in from our phonic book. Take page number 26. See here children, two sounds of C. C-ലേക്ക് രണ്ട് സൗണ്ട്സ് ഉണ്ട്. Okay? Now see here. Are you able to identify? എന്താണ്? റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? Yes. Cake. Right? K. എന്ത് സൗണ്ടാണ് വരുന്നത്? K സൗണ്ടാണ് വരുന്നത്. Cake. Now see here. What is this? Cup. K അല്ലേ? ഇത് പറയുമ്പോൾ എന്ത് സൗണ്ടാണ് വരുന്നത്? K. Cup. Now candle. See the next one? Car. What is this? Camel. ഇതൊക്കെ പറയുമ്പോൾ എന്താണ്? K സൗണ്ട് എന്താണ്? ഹാർഡ് സൗണ്ടാണ്. ഓക്കെ? Now see the next one. ഇവിടെ നോക്കൂ. What is this? Pencil. Right? What's the spelling here? P-E-N-C-I-L. ഇവിടെ സിയുടെ സൗണ്ട് എന്താ വരുന്നത്? സ് അല്ലേ? പറഞ്ഞു നോക്കൂ എല്ലാവരും. പെൻസിൽ. സ് എന്നാ വരുന്നത്. അപ്പോൾ എന്താണ്? സോഫ്റ്റ് സൗണ്ടാണത്. ഓക്കെ? പെൻസിൽ. Now see the next one. What is this? Juice. J-U-I-C-E. Here the sound of C എന്താ വരുന്നത്? സ് അല്ലേ? Juice. Now see the next one. What is this? Dice. D-I-C-E. Dice. Okay? What is the sound of C? എസിൻ്റെ സൗണ്ടാണ് വരുന്നത്. ഡൈസ്. സ്. യെസ്. നൗ സീ ഹിയർ. വാട്ട് ഈസ് ദിസ്? ഐസ്. മനസ്സിലാവുണ്ടോ വ്യത്യാസം? ഇവിടെ എന്ത് സൗണ്ടാണ് വരുന്നത്? സിക്ക് എസിൻ്റെ സൗണ്ടാണ്. ഐസ്. ആൻഡ് ദ ലാസ്റ്റ് വൺ റൈസ്. R-I-C-E. റൈസ്. അപ്പോൾ എത്ര സൗണ്ട് ഉണ്ട് നമ്മൾ പറഞ്ഞത്? 2 sounds of C. One is a hard sound and the other one is soft sound. Hard sound എന്ത് സൗണ്ടാണ് വരിക? ക അല്ലേ? ആൻഡ് സോഫ്റ്റ് സൗണ്ട് സ്. മനസ്സിലായില്ലേ എല്ലാവർക്കും? യെസ്. Now we will learn one more sound. Okay? Now look here children. Which letter is this? ഇത് ഏത് ലെറ്റർ ആണ്? G. Right? Which letter is this? G. So what is the sound of letter G? G യുടെ sound എന്താണ്? G. Right? What is the sound of G? G. Can you tell me one word starting with sounds G? G sound ചെയ്യുന്ന വേർഡ്സ് പറയാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ മിസ് പറഞ്ഞ് എഴുതാം. What is it? What is this children?
ഇതെന്താണ് സൗണ്ട് ചെയ്യണത്? ഗം. റൈറ്റ്? ഇവിടെ സൗണ്ട് എന്താ വരുന്നത്? ഗ. ജിയുടെ സൗണ്ട് എന്താണ്? ഗ. ഗം. ജിക്കും രണ്ട് വ്യത്യാസ സൗണ്ട് ഉണ്ട്. വൺ മോർ സൗണ്ട്. ഡു യു നോ വാട്ട് ഇറ്റ് ഈസ്? I'll show you. P-A-G-E. Page. ഇതെന്താണ്? പേജ്. ഇവിടെ നമ്മൾ ഇവിടെയും ജി ഉണ്ട്. ഇവിടെ ജി പറയുമ്പോൾ നമ്മൾ എന്ത് സൗണ്ടാണ് വരുന്നത്? എല്ലാവരും പറഞ്ഞു നോക്കൂ. പേജ്. ജ സൗണ്ടാണ് വരുന്നത്. ജയുടെ സൗണ്ട്. പേജ്. ജ. ഓക്കെ? പേജ്. അപ്പോൾ ജിക്ക് എത്ര സൗണ്ടായി? ജി ഓൾസോ ഹാസ് ടു സൗണ്ട്. ഫസ്റ്റ് സൗണ്ട് ഇസ് ഗ, ഗം, ആൻഡ് ദിസ് വൺ ഇസ് പേജ്. എന്താണ് ഇവിടെ സൗണ്ട് വരുന്നത്? ജ. ഓക്കെ? ലെറ്റ് us see in our phonic book. Now take page number 27. Can you get? See, two sounds of G. Two sounds of G. Now see here, what is this? Girl. Right? You all know. What is the spelling? G-I-R-L. Girl. Gum. G-U-M. Gum. Gate. G-A-T-E. Gate. Goat. G-O-A-T. Goat. ഇതൊക്കെ പറയുമ്പോൾ എന്ത് സൗണ്ടാണ് വന്നത്? ഗ. റൈറ്റ്? സോ ഇറ്റ് ഈസ് ഹാർഡ് സൗണ്ടാണ്. നമ്മൾ സ്ട്രെസ് കൊടുക്കണം, കാരണം അത് എന്താ പറയുക? ഹാർഡ് സൗണ്ട് ഓഫ് ജി. ഓക്കെ? ആൻഡ് ലുക്ക് ഹിയർ, വാട്ട് ഈസ് ദിസ്? ജിറാഫ്. റൈറ്റ്? വെൻ വി ആർ സേയിങ് ജിറാഫ്, എന്താണ് സൗണ്ട് വരുന്നത്? ഫസ്റ്റ് സൗണ്ട് ജ. ജയുടെ സൗണ്ടാണ് വരിക. ജിറാഫ്. പേജ്. കണ്ടോ? P-A-G-E. പേജ്. ഓറഞ്ച്. ഇവിടെ ജിയുടെ സൗണ്ട് എന്താ വന്നേ? ജെ അല്ലേ? ജയുടെ സൗണ്ടാണ് വരുന്നത്. ഓറഞ്ച്. ജ. എൻജിൻ. വാട്ട് ഇസ് ദിസ്? എൻജിൻ. E-N-G-I-N-E. എൻജിൻ. ഇവിടെ ജിയുടെ സൗണ്ട് എന്താ വന്നേ? ജയുടെ സൗണ്ട് വന്നു അല്ലേ? ജ. Engine. Did you get it, children? So how many sounds are there for letter G? Two sounds. One is hard sound and the other one is soft sound. Hard sound ne nammal stress kodukkum, and the soft sound it will be very soft alle. Okay. So children, what did we learn today? Nammal innu three letters inde sounds പഠിച്ചു അല്ലേ? ഏതൊക്കെ ലെറ്റർ ആയിരുന്നു? ഫസ്റ്റ് വൺ ഈസ് എ. എക്ക് നമ്മൾ എത്ര സൗണ്ട് ഉണ്ടെന്നാണ് പഠിച്ചത്? എ ഹാസ് 3 സൗണ്ട്. 2 സൗണ്ട് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. ആൻഡ് വി ഹാവ് ലേൺഡ് വൺ മോർ സൗണ്ട് അല്ലേ? സോ വിച്ച് ഓൾ ആർ ദ സൗണ്ട്? കാറ്റ്. കാറ്റ് എന്ത് സൗണ്ടാണ് വരുന്നത്? എ. കാറ്റ്. നെക്സ്റ്റ് ഈസ് ഗ്രേപ്സ്. നെക്സ്റ്റ് ഈസ് ഗ്രേപ്സ്. വാട്ട് ദ സൗണ്ട് കമ്മിങ് ഫോർ എ? എ. ദ നെയിം ഓഫ് ദ ലെറ്ററിൻ്റെ സൗണ്ട് തന്നെയാണ് വരുന്നത് അല്ലേ? ഗ്രേപ്സ്. ആൻഡ് ദ വൺ മോർ സൗണ്ട് ഏതാണ്? പാർക്ക്. എവിടെയുടെ സൗണ്ട് എന്താണ്? ആ അല്ലേ? അപ്പോൾ 3 ഡിഫറെൻറ്റ് സൗണ്ട്സ് ഓഫ് എ. റൈറ്റ് ചിൽഡ്രൻ? ആൻഡ് ദ നെക്സ്റ്റ് സൗണ്ട് ഏത് ലെറ്ററിൻ്റെയാണ്? ലെറ്റർ സി. ഈവൻ ലെറ്റർ സി ഹാസ് 2 സൗണ്ട്സ് അല്ലേ? ഏതാണ് ഫസ്റ്റ്? ക. കപ്പ്. ആൻഡ് വൺ മോർ സൗണ്ട് എന്താണ്? പെൻസിൽ. ഇവിടെ സിയുടെ സൗണ്ട് എന്താ വരുന്നത്? എസിൻ്റെ സൗണ്ടാണ് വരിക. പെൻസിൽ. സ. ഓക്കെ? ആൻഡ് ദ നെക്സ്റ്റ് ലെറ്റർ ഏതാണ്? ജി. ജി ഓൾസോ ഹാസ് 2 ഡിഫറെൻറ്റ് സൗണ്ട്സ് അല്ലേ? വാട്ട് ഈസ് ദ ഫസ്റ്റ് സൗണ്ട്? ഗ. ഗം അല്ലേ? ഗ. ഗം. ആൻഡ് ദ നെക്സ്റ്റ് സൗണ്ട് ഇസ് പേജ്. അപ്പോൾ ഇവിടെ എന്താ? ജിയുടെ സൗണ്ട് എന്താ വരുന്നത്? ജയുടെ സൗണ്ട്. ജ. പേജ്. Did you get it, children? Yes. So everyone should read and practice all these sounds. Okay? Okay, children. See you in next class. Till then,
Bye bye.